അപ്പോൾ എൻ്റെ തന്നെ ലോകത്തിൽ ഏത് സിറ്റുവേഷനിലെ കൊണ്ടിട്ടാലും ഐ വിൽ ഡു ലൈവ് സൗണ്ട്. ഈ ഒരു ഈഗോ ആയിട്ടാണ് ഞാൻ സ്ലം ഡോഗിൻ്റെ ഷൂട്ടിന് പോകുന്നത്. ഫസ്റ്റ് വീക്ക് എന്നെ അടിച്ച് ഞാൻ തരിപ്പണമായി. ഫസ്റ്റ് വീക്കിലെ ബ്രേക്ക് ഞാനിരുന്ന് ആലോചിച്ചു. പിറ്റേന്ന് ഞാൻ ഷൂട്ടിങ്ങിന് ചെല്ലുമ്പോൾ ഐ സ്റ്റോപ്ഡ് റെക്കോർഡിങ് സിനിമ പ്രൊഫഷണലി ലൈവ്. പിന്നെ ഞാൻ ചെയ്യുന്നത് മുംബൈ എന്ന സ്ഥലത്തിൻ്റെ സൗണ്ട്സ്കേപ്പ് റെക്കോർഡ് ചെയ്യും. ഈ സൗണ്ട്സ്കേപ്പിനകത്ത് ഒരു സിനിമ ഇങ്ങനെ നടക്കുന്നു.